കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു കൊച്ചു കഥയായാലോ. ഒരു വീട്ടിൽ ഒരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടി ഒരു ആ വീട്ടിൽ തിരഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതുവഴി പോയ സ്വാമിജി ആ കുട്ടി കരഞ്ഞുകൊണ്ടിരിക്കുന്നത് സ്വാമിജി കണ്ടു. അപ്പോൾ ആ കുട്ടീൻ്റെ അടുത്തേക്ക് കയറിപ്പോയപ്പോൾ ആ കുട്ടി പറഞ്ഞു, എനിക്ക് ഇതൊക്കെ വായിച്ച് എഴുതിയും പഠിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അച്ഛനും ഇല്ല അത് പഠിക്കാൻ, അമ്മയും ഇല്ല എന്ന് പറഞ്ഞു ആ കുട്ടി. അപ്പോൾ സ്വാമിജി പറഞ്ഞു, നീ എൻ്റെ കൂടെ പോരെ, ഞാൻ നിന്നെ പഠിപ്പിക്കാം പറഞ്ഞു. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, ഇത് എൻ്റെ അച്ഛനും അമ്മയും താമസിച്ചിരുന്ന വീടാണ്, ഞാനിത് വിട്ട് പോരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സ്വാമിജി പറഞ്ഞു, ഈ കുട്ടി സ്നേഹമുള്ള കുട്ടിയെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടീൻ്റെ അടുത്ത് പറഞ്ഞു, നിന്നെ ഞാൻ പഠിപ്പിക്കാം, പക്ഷേ നീ എനിക്ക് ലക്ഷ്മിയായി എന്ത് തരും പറഞ്ഞു. അപ്പോൾ ആ കുട്ടീൻ്റെ അമ്മ കൊടുത്ത ബുക്ക് എടുത്ത് ആ സ്വാമിജിക്ക് കൊടുത്തു. എന്നിട്ട് സ്വാമിജീൻ്റെ അടുത്ത് പറഞ്ഞു, സ്വാമിജി ഇത് എൻ്റെ ഞാൻ വായിച്ചിരുന്ന ബുക്കായിരുന്നു, ഇതെൻ്റെ അമ്മ തന്നതാണ്, ഇതിൽ എന്തൊക്കെയാണ് വായിച്ചത് അതൊന്നും എന്നിൽ നിന്ന് മറിഞ്ഞു പോവില്ല. സ്വാമിജി വായിച്ചാൽ സ്വാമിജി ഇപ്പോൾ ഒരാൾക്ക് കൊടുത്താലും അത് മറിഞ്ഞു പോവില്ല. ഇനി നമ്മളുടെ ഈ കഥയിൽ നിന്ന് എന്താ പഠിച്ചത്? അറിവാണ് പ്രധാനം, പിന്നെ വാക്കുകളിൽ നിന്ന് സ്നേഹം പ്രവർത്തിക്കണം. ടാറ്റ, ബൈ ബൈ.